അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫലൂദയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലോട്ട് റോസ് സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഹോം മെയ്ഡായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ സബ്ജ സീഡ് ഇട്ട് കൊടുക്കുക, കസ്കസ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫ്രൂട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മാംഗോ, ആപ്പിൾ, പോമഗ്രാനൈറ്റ്, ബനാന ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള സേമിയാണ്. ഇതിൽ കളറൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്തോളും, നല്ല രസം ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ ഗ്രേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഒരു സ്കൂപ്പ് വാനിലയുടെ ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ട് ആ ലെയർ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം സൈഡിലൂടെ ആയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റോസ് സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അതുപോലെ ചെയ്ത് കൊടുക്കുക. ആദ്യം സബ്ജ സീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് സേമിയും ഗ്രേപ്പും പിന്നെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ഇട്ടിട്ട് നമ്മുടെ ആ ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് നട്ട്സും പിന്നെ അതുപോലെ ഇവിടെ കോൺഫ്ലേക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ ഡാർക്ക് ചോക്ലേറ്റ് കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ ഫലൂദ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് വെള്ളം പോലത്തെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റാർഡ് ഒന്ന് പാലിലിട്ട് കുറുക്കി നമ്മൾ എടുക്കുമല്ലോ, അതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കോണോടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.